हाय एल्लावर्क्कुम नमस्कार या षजी अगस्टिन षजी ब्लॉग्स वीडियो स्वागत केरलत्तिले आद्यत्ते हाइड्रो इलेक्ट्रिक प्रोजक्टिन्टे भागमाय हेडवर्क्स डामिन समीपत्ताण या निल्क्कुन्नत अब इत मून्नारिले ऐटवुम पड़क्कम चेन्न डामाण आरे हेडवर्क्स ई डाम अरियप्पेडुन्नत अतायत् नम्मुडे पळय दिवान आयिरुन्न सी पी रामस्वामी अय्यरुडे पेरिलाण ई डाम अरियप्पेडुन्नत रामस्वामी अय्यर हेडवर्क्स इतिन्टे पेर 1940 इंड्यक्क् स्वातन्त्र्यम् किट्टुन्नतिन् मुंप् कमीषन् चेय्त ओरु डामाण ई हेडवर्क्स डाम इत पल्लिवासल हाइड्रो इलेक्ट्रिक प्रोजक्टि भागा या मुद्रपुझा ई डाम निर्मित इन रिसर्वयर वाले चुनाव रिसर्वयर मात्रद इंटे चुट भाग का वाले भंगिया मनोहर तेलतोटेल बैकग्रौंड ई डाम स्थित अब मूना टाउन अधिक दूर इोटे ऐसी 3 किलोमीटर दूर ई डाम पल्लिवासल प्रोजक्टि भाग मूं डाम कुंडल डाम माट्टुपट्टी डाम अब ई हेडवर्क्स डाम अब ई माट्टुपट्टी डामिल वेल अब कुंडल डामिल वेल्व इतकूड़ा मुद्रपुझा अब कन्नी वलयार नलतनिपुझल वेलमेलू चेरना हेडवर्क्स डाम इवे संभरी अब ई भागत निणा डामि मेन इंटेक ई भागतूड़ा टणल वेल प्रवेश अगर ई टणलूटे वेम पल्लिवासल पवर हौस और चेक डामि रीती हेडवर्क्स डाम पणिप 1940 पणि अीती षटर अब क्यों ई डाम भागत निपुत और अम्यूसमेंट पार्कि पणील हाइडल टूरी भाग हाइडल पार्क इनपा स्थित ऐसी समीप कैचमेंट ऐरिया ऐसा 235 स्क्वय किलोमीटर ऐरिया वरू अब नमें कुंडल प्रदेश मुदल माट्टुपट्टी प्रदेश मुदल मेखल इंटे कैचमेंट ऐरिया वरू अब आ भागत वेल इवे ए तिवकूर राज्य अड़याल शंख इंटे ई रु भागत का वाले चुनाव रिसर्वयर हेडवर्क्स डाम पक्षे ई प्रदेश रिसर्वयर चुटा का वाले गंभीर अतिमनोहर का टूरीस्टे आकर्षिक प्रदेश कूड़िया हेडवर्क्स डाम ई डामि मोड़ूटे क्रॉस ई वलदे का रोड नमें पोदमेड व्यू पॉइंट पड़िया अब लेफ्ट सैडिले का चोक्कनाड ऐरिया रोड रोड अब नमुक ईट सैड ई वी की पोदमेड अब ओटमर अतिमनोहर स्थल पानु साधी अब ई हेडवर्क्स डामिल वेमेर पल्लिवासल पवर हौसल अब नमुक पल्लिवासल पाइप लाइन अब बाकी का नमुक यानि निकल पल्लिवासल पाइप लाइन भागत नि का नमें हेडवर्क्स डामिल वर पाइप ई मोल भागत और चीज बिल्डिंग वाले निणाम अब इंटे वालू हाउस इले पद मुंबई ई पाइप लाइन ई भागत साधारण आल टूरीस्ट वन फोटो पोस्टर स्थल ई भागत इवे बोर्ड वैचे मालिन्म निक्षेपी अगले बोर्ड अल पाल ना पाइप नाम ई भागत का नमें हेडवर्क्स डाम वेम पाइपूट नाम मोल भागत इन वालू हाउस अब नमें टणलिटेसान पर अब हेडवर्क्स डाम टणल ई मल मिल वालू हाउसलानवसानी अवड़ मुदल नमें पाइप और तुक अवड़ वे मल टणल अब ई पाइपि और कलपी कनसा पड़क चंद पाइप इत 1940 कमीशन पद्धति ऐसा पड़क पाइप और रेल मोड़े नमुक का इवे पणि सम मोड़े साधन रेल इटि
അതിങ്ങനെ ഇതിൻ്റെ മുകളിൽ നേരെ വാൽവ് ഹൗസ് വരെ മുകളിലേക്ക് പോകും ഈ റെയിൽ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു റെയിലാണ്. നിങ്ങളെ ഈ കാണുന്ന റോഡ് കൊച്ചി ധനുഷ്കോടി നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ ഈ മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ പൈപ്പ് ലൈനും ഈ വാൽവ് ഹൗസും ഈ കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ പലരും ഈ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. വാൽവ് ഹൗസിൽ ആരംഭിക്കുന്ന പൈപ്പുകൾ നേരെ ഇവിടുന്ന് താഴേക്ക് വന്ന് ഈ നമ്മുടെ ഹൈവേയുടെ ഹൈവേ ക്രോസ് ചെയ്തുകൊണ്ട് അതിന് താഴെയുള്ള പവർ ഹൗസിലേക്കാണ് പോകുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റായ പള്ളിവാസൽ പ്രൊജക്റ്റിൻ്റെ പവർ ഹൗസിന് സമീപത്തായി തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന എൻ്റെ ഈ പിൻഭാഗത്ത് കാണുന്ന ഈ പൈപ്പുകൾ നേരെ താഴേക്ക് പോകുന്നത് ഈ പവർ ഹൗസിലേക്കാണ്. ഇതൊരു വ്യൂ പോയിൻ്റാണ്, പൈപ്പ് ലൈൻ വ്യൂ പോയിൻ്റ്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ടാണ് ഇതിൻ്റെ പവർ ഹൗസ് ഉള്ളത്. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റാണ് പള്ളിവാസൽ പ്രൊജക്റ്റ്. ഇത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് 1940 കമ്മീഷൻ ചെയ്ത ഒരു പ്രൊജക്റ്റാണ്. എന്തായാലും വളരെ കാലപ്പഴക്കം ചെന്ന പദ്ധതിയാണ്. ഇതിൻ്റെ പൈപ്പുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ കാഴ്ച സോഷ്യൽ മീഡിയകളിൽ കൂടി ഒരുപാട് പരിചിതമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. കാരണം ഇതിൻ്റെ ഒരു ഫോട്ടോയും ഇതിൻ്റെ വീഡിയോസും എല്ലാം വളരെ പ്രശസ്തമാണ്. അപ്പോൾ ഈ പള്ളിവാസൽ പദ്ധതിയുടെ സ്ഥാപിത ശേഷി എന്ന് പറയുന്നത് 37.5 MW. പക്ഷേ ഇതിൻ്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള എക്സ്റ്റൻഷൻ ജോലികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ടണലിൻ്റെ പണികളും അതുപോലെ പുതിയ പവർ ഹൗസിൻ്റെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പണികൾ പൂർത്തിയാകുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ ശേഷി ഏതാണ്ട് ഇരട്ടിയായിട്ട് വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഈ പൈപ്പ് ലൈൻ താഴേക്ക് പോകുന്ന ഈ ഭാഗം എന്ന് പറയുന്ന ഒരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഇവിടെ നിന്നാൽ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. മനോഹരമെന്ന് പറഞ്ഞാൽ പോരാ, നല്ല കിടുക്കൻ കാഴ്ചകളാണ് ഈ ഭാഗത്ത് നിന്നാൽ കിട്ടുന്നത്. നമ്മൾ ഈ വഴി കൂടി ഇങ്ങനെ ഇറങ്ങി പതുക്കെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ പൈപ്പ് ലൈൻ വ്യൂ പോയിൻറ്റിൻ്റെ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിനുവേണ്ടിയിട്ട് നമ്മൾ ഈ ചെറിയ വഴി കൂടി പോവുകയാണ്. ഈ കാട് പോലെയുള്ള ഈ ഭാഗത്തുകൂടി നമ്മൾ ഇവിടെ ചെറിയ വഴിയുണ്ട്. ഈ വഴി കൂടി നമ്മൾ മുമ്പോട്ട് പോയിട്ട് ഇതിനപ്പുറത്തൊരു ചെറിയ പാലമുണ്ട്. ആ പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഈ വ്യൂ പോയിൻറ്റിൻ്റെ ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത് പൈപ്പ് ലൈൻ വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകളാണ്. ഇവിടെ നിന്നാൽ ഈ പൈപ്പുകൾ നേരെ താഴേക്ക് പോകുന്ന മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് ഇവിടെ നിന്നാൽ കാണാം. മൂന്നാർ ടൗണിൽ നിന്ന് ഏതാണ്ട് ഒരു 8 km മാത്രം ദൂരത്തിലാണ് ഈ പള്ളിവാസൽ പവർ ഹൗസ് ഉള്ളത്. അപ്പോൾ ഈ പവർ ഹൗസിൻ്റെ ആ ഭാഗത്ത് നമുക്ക് ഷൂട്ടിംഗ് ഒന്നും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനായിട്ട് സാധിക്കില്ല. ഇത് 2007 ആരംഭിച്ച ഈ പ്രൊജക്റ്റിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇത് 2011 പൂർത്തിയാകുമെന്ന് അറിയിച്ചിരുന്നതാണ്, പക്ഷേ അത് ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇപ്പോഴും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ ടണലിൻ്റെ പണികളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂർത്തിയാകുന്നതോടുകൂടി തന്നെ ഈ പള്ളിവാസൽ പ്രൊജക്റ്റിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏതാണ്ട് 60 MW മുകളിലേക്ക് എത്തും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഹെഡ് വർക്ക്സ് ഡാമിനെക്കുറിച്ചും അതുപോലെ തന്നെ പള്ളിവാസൽ പ്രൊജക്റ്റിനെക്കുറിച്ചും എല്ലാം മൊത്തത്തിൽ പറയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.